കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യുതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ഹരേ കൃഷ്ണ നമ്മള് 7ാമത്തെ അധ്യായമാണ് നമ്മൾ നോക്കുന്നത്. അത് കുറച്ച് നമ്മൾ നോക്കിയതാണ്. ഇപ്പോ ഭഗവാനെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കണം അല്ലെ. പ്രപഞ്ചമാകെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ അത് എങ്ങനെ നമുക്ക് അനുഭവവേദ്യമാക്കാം അല്ലെ. നമുക്കറിയാം എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്. എല്ലായിടവും പ്രപഞ്ച ഘടകങ്ങളെല്ലാം ആദി കാരണം ഭഗവാനാണ് അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായി എന്നൊക്കെ, പ്രപഞ്ചവ്യാപിയാണ് ഭഗവാൻ എന്നൊക്കെ അറിയാം. അപ്പൊ ആ ഭഗവാനെ ആ ജ്ഞാനം അത് വിജ്ഞാനമായിട്ട് മാറണം അല്ലെ. അനുഭവവേദ്യമാകണം. അതാണ് വിജ്ഞാനം. വിജ്ഞാന യോഗം എന്നുള്ള ഈ അധ്യായത്തിലൂടെ ഭഗവാൻ അതാ പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മള് കുടിക്കുന്ന വെള്ളം അല്ലെ, ആ വെള്ളത്തിന്റെ രുചി ഭഗവാനാണെന്ന് അറിയണം. അപ്പൊ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ കുടിക്കുമ്പോ ഭഗവാനെ ഓർക്കാൻ നമുക്ക് സാധിക്കും അല്ലെ. സൂര്യചന്ദ്രന്മാരുടെ തേജസ് പ്രകാശം ഭഗവാനാണ് അല്ലെ. സൂര്യൻ ഉദിച്ചു വരുമ്പോ നമുക്ക് ഭഗവാനെ നമിക്കാം അല്ലെ. അങ്ങനെ ഓരോന്നിലും ഇപ്പോ ഭൂമിയുടെ ഗന്ധം എന്ന് പറഞ്ഞാൽ പുതുമഴയൊക്കെ പെയ്യുമ്പോ ഉണ്ടാവും അല്ലെ ഗന്ധം. അതുപോലെ തീയിന്റെ ചൂട്, അതുപോലെ ഓരോന്നിന്റെയും ആ സ്വഭാവം അല്ലെ. അത് ഉപ്പിന്റെ ഉപ്പ് രസം മാറ്റിയാൽ പിന്നെ അത് ഉപ്പാവില്ല. അതുപോലെ ചൂട്, തീയിന്റെ ചൂട് അത് അതിന്റെ നേച്ചറാണ് അല്ലെ. അതുപോലെ എല്ലാ ജീവികളിലും ജീവനായിട്ട്, തപസ്വികളില് തപസ്സായിട്ട് അല്ലെ, മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ പെർഫോം ചെയ്യുമ്പോ അവരുടെ മിടുക്ക് അതും ഭഗവത് ശക്തി തന്നെയാണ് എന്നറിയാം. അങ്ങനെ ഓരോന്നിലും ഭഗവാനെ നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കണം. നമ്മൾ ചാന്തോക്യ ഉപനിഷത്തിലെ ഒരു ഉദാഹരണമൊക്കെ പറഞ്ഞു അല്ലെ. ആൽമരത്തിന്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞില്ലേ, പറഞ്ഞിട്ടുണ്ടോ? പടർന്ന് പന്തലിച്ച ആൽമരം എങ്ങനെയാ ഉണ്ടായേക്കണേന്ന് ചോദിച്ചത് പറഞ്ഞിട്ടുണ്ടോ കഥ? പറഞ്ഞു. അപ്പോ അതുപോലെയാണ് അല്ലെ. ഭഗവാൻ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മളത് അനുഭവിച്ചറിയാൻ പാത്രമാവണം അല്ലെ. നമ്മളുടെ മനസ്സ് ബുദ്ധിയൊക്കെ ആ ഭഗവാനിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ എല്ലാവിടെയും എല്ലാത്തിലും ഭഗവാനെ എപ്പോഴും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്.
നമ്മള് 10 ശ്ലോകങ്ങളല്ലേ നമ്മൾ നോക്കിയത്? അതെ മാതാജി, 10 വരെ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം നമ്മൾ നോക്കി. എല്ലാത്തിന്റെയും ബീജദാതാവ്, ബീജപ്രദാതാവ് ആരാണ്? ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ്, ബുദ്ധിമാന്മാരുടെ ബുദ്ധി എല്ലാം ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. ഇനി എന്താ പറയണേ? 11ാമത്തെ ശ്ലോകം. സ്ഥൂലമായ കാര്യങ്ങളിൽ നിന്ന് സൂക്ഷ്മതയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ തേജസ്, തപസ്, ബുദ്ധി ഇങ്ങനെ നല്ലവയെല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു. ഒരു ലൗകികനെ ഉയർത്താൻ ആയിട്ടാണ് ഇങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ തിന്മയും ഭഗവാൻ തന്നെയാണ്, നന്മ മാത്രമല്ല. ഇപ്പൊ അത് നമുക്കിപ്പോ ഉൾക്കൊള്ളാറായിട്ടില്ല. കുറച്ചും കൂടി നമ്മൾ ഈ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടി വികാസം വേണം. അപ്പോഴാ ഇപ്പോ താത്വിക ബുദ്ധി കൊണ്ട് കൈവന്നതിന് ശേഷം മനസ്സിലാവും നമുക്ക് നന്മ തിന്മ അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. 11 ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗവിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. ഇപ്പൊ പറയാണ്, ഇപ്പൊ ഭഗവാനാണത്രേ എല്ലാ ബലവാന്മാരുടെ ബലം. എന്താണ്, എന്ത് ബലത്തിനെ കുറിച്ചാ ഇവിടെ പറയണത്? ആത്മബലത്തിനെ കുറിച്ചാ പറയണത്. ആത്മീയ പാതയിൽ മുന്നേറാനുള്ള മാനസിക ബലം അത് ഭഗവാൻ തന്നെയാണ് എന്ന്. അതുപോലെ കാമ വർജിതമായ ബലം, അതുപോലെ ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം, നിയന്ത്രിതമായ ലൈംഗിക ജീവിതം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ സാധന തുടരണം എന്നുള്ള ദൃഢത ഉണ്ടായാലേ ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുള്ളൂ. ഇപ്പോ ഭഗവത് കൃപ തെളിയുന്നതിനെയാണ് ബലം എന്ന് പറയുന്നത്. നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കണമെങ്കിൽ ഭഗവാന്റെ കൃപ വേണം. ബലവാന്റെ ബലം അശക്തന്റെ രക്ഷയ്ക്ക് ഉപയോഗപ്പെടണം, സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയല്ല അത് ഉപയോഗപ്പെടുത്തേണ്ടത്. 12 യേ ചൈവ സാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഇപ്പോ എല്ലാ 3 ഗുണത്തിലും പെട്ട എല്ലാ അവസ്ഥകളും ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെയെങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. എല്ലാ ഭൗതിക ഗുണങ്ങളും ഭഗവാനിൽ കുടികൊള്ളുന്നുണ്ട്, പക്ഷെ ഭഗവാൻ അതിനൊന്നും അധീനനല്ല, അല്ലേ എന്നാണ് പറയുന്നത്. ഇപ്പൊ കടൽ വെള്ളം തന്നെയാണ് തിരമാല. എന്നാലോ തിരമാലയില് കടൽ വെള്ളം മുഴുവനും അടങ്ങുന്നുണ്ടോ? ഇല്ല. അതുപോലെ അപ്പൊ ഭഗവാൻ നിർഗുണനാണ്. പ്രകൃതിയുടെ ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഭഗവാനെ അതൊന്നും ബാധിക്കണില്ല എന്നാണ്. വിവിധ ഭഗവാന്റെ പരമോന്നതനായിട്ടുള്ള ഭഗവാന്റെ വിവിധ സവിശേഷതകളിൽ ഒന്നാണ് ഈ ശ്ലോകത്തില് പറഞ്ഞു തന്നത്. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം. രാജ്യത്തില് രാജാവ് നിയമങ്ങൾ ഉണ്ടാക്കും, എന്നാൽ നിയമകർത്താവായ രാജാവിന് അത് ബാധകമല്ല. അതേപോലെയാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് കൃഷ്ണനിൽ നിന്നും ഉണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. ഭഗവാൻ നിർഗുണനാണ്. മൂന്നാമത്തെ വിഭാഗം എന്താ പറയണേ? 13 മുതൽ 14 ശ്ലോകങ്ങള് ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, അതുകൊണ്ട് സ്വയം സമർപ്പിക്കുക. ത്രിഗുണത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുക തന്നെ വേണം. ത്രിഗുണമയ ഭാവങ്ങളിൽ ഭ്രമിച്ച് നോക്കിക്കാണുന്നവർ ഭഗവാനെ അറിയുന്നില്ല. അതാണ് 13ാമത്തെ ശ്ലോകം പറയുന്നത്. ത്രിഭിർഗുണമയേ ഭാവൈരേഭി സർവമിതം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം. അപ്പൊ പറയാണ്, ത്രിഗുണങ്ങളാലെ സത്വം രജസ് തമസ് എന്നുള്ള ഗുണങ്ങളാലെ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. വ്യക്തികളുണ്ടല്ലോ, ഈ ഗുണങ്ങളുടെ പ്രഭാവത്താലെ വ്യാമോഹിതരായിട്ട് ഈ ഇതിനൊക്കെ അതീതനായിട്ടുള്ള
അവ്യയനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അറിയുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ. മായയെ തരണം ചെയ്യാൻ പ്രയാസമാണ്, എന്നാൽ അതിനൊരു മാർഗമുണ്ട്. അതാണ് 14ാമത്തെ ശ്ലോകം പറയണത്. ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ദിവ്യശക്തി ഭഗവാന്റെ, അത് അതിജീവിക്കാൻ നമ്മളെ പോലെയുള്ള സാമാന്യ ജനങ്ങൾക്ക് എളുപ്പമല്ല. പക്ഷെ ഒരു മാർഗത്തിലൂടെ പറ്റും. എന്താണ് ആ മാർഗം? ഭഗവാനായിക്കൊണ്ട് സ്വയം സമർപ്പിക്കുക, അല്ലെ? ഭഗവാനിൽ ശരണാഗതി ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് ത്രിഗുണങ്ങളെ അതിജീവിക്കാം എന്ന് ഇവിടെ ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ കരകയറ്റാൻ ദാ ഭഗവാൻ റെഡി ആയിട്ട് നിൽക്കുന്നു. നമ്മൾ ഭഗവാനെ ഒരു നോക്കിയാ മതി ഒന്ന്, അല്ലെ? ഭഗവാനിലേക്ക് നമ്മൾ ശ്രദ്ധ കൊണ്ടുവന്നാ മതി. അപ്പൊ ഭഗവാൻ നമ്മളെ ഭവസാഗരത്തിൽ നിന്ന് പിടിച്ചു കയറ്റും. ഗരുഡാരൂഢനായി വന്നിട്ട് കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മുടെ കൈയും കാലും ഒക്കെ കെട്ടിയിട്ടിരിക്കാല്ലേ, നമ്മള് ബദ്ധാത്മാക്കളാ. അങ്ങനെയുള്ള നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ആവില്ല. അവരും ബദ്ധര് തന്നെയാ. അവരും ബദ്ധാത്മാക്കളായതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാന് സാധിക്കും, അല്ലെ? ഭഗവാൻ ബദ്ധനല്ല, ഭഗവാൻ ഫ്രീ ആയിട്ടുള്ള ആളാ, അല്ലെ? അതുകൊണ്ട് ഭഗവാനാണ് നമ്മളെ രക്ഷിക്കാനുള്ള ഒരേ ഒരാള്. മറ്റുള്ള ആർക്കും അവരെയൊന്നും ആശ്രയിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഇപ്പോ ബദ്ധനായ ഒരാൾക്ക് ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം, അല്ലെ? ഇപ്പൊ ഭഗവാൻ സ്വതന്ത്രനാണ്. സർവതന്ത്ര സ്വതന്ത്രനായിട്ടുള്ള ഭഗവാനിൽ ശരണാഗതി അറിഞ്ഞോളൂ, അപ്പോഴേ രക്ഷയുള്ളൂ. അതിനാൽ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഗുരുവിനോ മാത്രമേ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ. ഇപ്പൊ ഭഗവാനെയോ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധി ആയിരിക്കുന്ന ആ ഗുരുവിന്, ആചാര്യന് നമ്മളെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും. അതാ ഇവിടെ പറയണത്. അപ്പോ ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് ആത്മീയ ആചാര്യൻ. അപ്പൊ ആത്മീയ ആചാര്യന് അതല്ലെങ്കിൽ ഒരു ഉത്തമ ഭക്തൻ എന്നും പറയാം. അപ്പൊ ഒന്നുകിൽ നമ്മൾ ഭഗവാനെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഒരു ഭഗവത് ഭക്തനെ ആശ്രയിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാവുള്ളൂ. അങ്ങനെ ഒരു വിശിഷ്ട സഹായി ഇല്ലാതെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയാണ്. മായ, അത് വലിയ ബുദ്ധിമുട്ടാണ് അതിനെ അതിജീവിക്കാൻ. ത്രിഗുണങ്ങള്, മായ എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ ഒരിക്കല് മായയെ കുറിച്ചിട്ടൊരു കഥ ഉണ്ട് ശ്രീമദ് ഭാഗവതത്തില്. പറയാണ്, മാർക്കണ്ഡേയൻ തപസ് ചെയ്ത് നരനാരായണന്മാരെ പ്രത്യക്ഷപ്പെടുത്താണ്. എന്താ വരം വേണ്ടെന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു, മായയെ ഒന്ന് കാണണമെന്ന്. ആരും ചോദിക്കാത്ത വരാ, അല്ലെ? മായയിൽ നിന്ന് അകന്നു പോവാനാ എല്ലാവരും ശ്രമിക്കുക. മായയെ കാണണം എന്നാ പറയണേ. ശരി. അപ്പൊ അദ്ദേഹം അത് പറഞ്ഞു നിൽക്കുമ്പോഴേക്കും വലിയ പ്രളയം അങ്ങോട്ട് വന്നു. എല്ലാം മുങ്ങിപ്പോയി. പക്ഷെ ഒരു ആൽമരം മാത്രം മുങ്ങാതെ അതിലൊരു ഇലയില് ഒരു നീല പ്രകാശം ഇങ്ങനെ കാണാണ്. അപ്പൊ എന്താണ് നോക്കുമ്പോ, കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ആ ഭഗവാന്റെ, ആ ഉണ്ണിക്കണ്ണന്റെ, ആ നീല കാർ വർണ്ണന്റെ ആ ഒരു സുന്ദര രൂപം ഒരു ആലിലയില് കാലിന്റെ നഖം ഇങ്ങനെ വായിലേക്ക് കൊണ്ടുവരുന്ന ആ വടസ്യ പത്രസ്യ പുടേശയാനം എന്ന് പറഞ്ഞ ഒരു ആലിലയില് അങ്ങനെ ബാലം മുകുന്ദം അങ്ങനെ കാണാൻ സാധിച്ചു. അപ്പോഴോ നോക്കുമ്പോഴെന്താ, ഈ ഉണ്ണി ഉണ്ടല്ലോ, ഈ ഉണ്ണി ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോൾ ഈ പ്രപഞ്ചം ആകെ അത് ഉള്ളിലേക്ക് പോകുന്നു. നിശ്വസിക്കുമ്പോഴോ ഇപ്പൊ എല്ലാം പുറത്തേക്ക് വരണു. അങ്ങനെ നോക്കി നിന്നപ്പോ കുറച്ചു കഴിഞ്ഞപ്പോ മനസ്സിലായി, ഈ പോക്കുവരവ് നിയന്ത്രിക്കുന്നത് ഈ ഉണ്ണിയാണ്. അങ്ങനെ ഈ ഉണ്ണിയുടെ കാല് പിടിച്ചാൽ പോക്കുവരവിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്ന് തോന്നാണ് മാർക്കണ്ഡേയന്. അങ്ങനെ നീന്തി ചെന്നിട്ട് ഉണ്ണിയുടെ കാല് പിടിച്ചു. പിടിച്ചത് ആശ്രമത്തിന്റെ തൂണായിരുന്നു. ഇതൊന്നും നടന്നിട്ടില്ല. ഇത് തന്നെയാണ് മായ. ഹരേ കൃഷ്ണ.
അപ്പോൾ വിഭാഗം 4 15 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളാണ്. സുകൃതികള് ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കും. സുകൃതികളായവര് അങ്ങനെയാ ചെയ്യുക, ഭഗവാനില് ശരണാഗതി അടയും. എന്നാൽ ദുഷ്കൃതരായവരോ ജ്ഞാനത്തിന്റെ അഭാവത്താല് ഭഗവാനില് സമർപ്പിക്കുന്നില്ല. കാരണം അവർക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. അവര് തന്നെയാ വലിയ കേമന്മാര്. അതുകൊണ്ട് അപ്പോ സുകൃതികളെയും ദുഷ്കൃതികളെയും കുറിച്ചൊക്കെയാണ് പറയണത്. ആദ്യം ഈശ്വരനെ അറിയണമെന്ന തോന്നല് എല്ലാവർക്കും ഉണ്ടാവില്ല. അതാണ് ഇവിടെ പറയണത്. അപ്പൊ മനുഷ്യനെന്ന് പറഞ്ഞ വിൽ പവർ ഉള്ള ആളല്ലേ മനുഷ്യർക്ക്, വ്യക്തികള്. അപ്പൊ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് കർമ്മം ചെയ്യാണ് ചെയ്യണത്. നല്ല വഴിക്ക് നടക്കാനൊക്കെ ഒരു നിയന്ത്രിതമായ ജീവിതം വേണം. നിയന്ത്രണം കൊണ്ടുവരാനോ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. ആത്മജ്ഞാനത്തിനായിട്ട് യത്നിക്കാനും മനുഷ്യന് മാത്രമാണ് സാധിക്കുള്ളൂ. ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്ത് ഈശ്വരനോട് ഏകീഭവിച്ചാല് നമുക്കും ഈ ജനിമൃതികളിൽ നിന്ന് മുക്തി ലഭിക്കും അല്ലേ. കരളിൽ വിവേകം കൂടാതെ കണ്ടര നിമിഷം ബത കളയരുതാരും എന്നാണ് അല്ലേ. അപ്പൊ വിവേകത്തോടെ ഓരോ നിമിഷവും വില പിടിച്ചതാണെന്ന് മനസ്സിലാക്കുക അല്ലേ. അപ്പോ ഭഗവാനെ അറിയണമെന്ന് എല്ലാവർക്കും തോന്നില്ല. 15ാമത്തെ ശ്ലോകം നോക്കാം. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ ആസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. 4 ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ, ഭഗവാനെ ഒരിക്കലും ശരണം പ്രാപിക്കില്ല എന്നാ പറയണേ. ആരൊക്കെയത്? മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, അജ്ഞാനികള് എന്നെ, നിരീശ്വരര്, ആസുരികള്. അങ്ങനെയുള്ള 4 കൂട്ടര് ഭഗവാനെ ഒരിക്കലും ശരണം പ്രാപിക്കില്ല. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല അല്ലേ. പന്നികള് ഈ വൃത്തികേടൊക്കെ കഴിക്കും. അതിനുണ്ടോ നല്ല നല്ല പഞ്ചസാരയും നെയ്യും ഒക്കെ ചേർത്ത പലഹാരം കൊടുത്താ കഴിക്കണു? അതുപോലെയാണ് ഈ ആസുരികള്. അശാന്തരായിട്ട് പ്രയത്നം ചെയ്യുന്ന മൂഢരായ ഇക്കൂട്ടര് ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച ഇന്ദ്രിയ ആഹ്ലാദകാരികളായ വാർത്തകൾ കേൾക്കും അല്ലെ. സീരിയല്, TV, സിനിമ ഒക്കെ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ പറ്റി കേൾക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല അല്ലെ. അപ്പൊ അവർക്ക് എന്തിനൊക്കെ അവരുടെ സ്വന്തം വിഷയ താല്പര്യങ്ങളിലൊക്കെ ചെലവഴിക്കാൻ സമയമുണ്ട്. എന്നാല് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ചലിപ്പിക്കുന്ന അതിന്റെ ചേതനയായിരിക്കുന്ന ആ ശക്തിയെ കുറിച്ച് അറിയാൻ അവർക്ക് ഒട്ടുമേ സമയമില്ല എന്നാണ്. അപ്പോ ഈശ്വര സാക്ഷാത്കാരം, ഈശ്വരനെ അറിയുക എന്നുള്ളത്, അങ്ങനെ വരുമ്പോ ദുഃഖ നിവൃത്തി ഉണ്ടാവും, പരമാനന്ദ പ്രാപ്തി ഉണ്ടാവും. അതാണ് മോക്ഷം, അതാണ് പരമപുരുഷാർത്ഥം. അങ്ങനെയുള്ളതൊന്നും ഈ മനുഷ്യരെ നേടാൻ ഇച്ഛിക്കില്ല. ഈ അജ്ഞാനികളാണ്. അതുകൊണ്ടാണ് ഇപ്പോ മനുഷ്യാനന്ദം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് എന്താ? യുവത്വം ഉണ്ടാവുക, ആരോഗ്യവാനാവുക, ചക്രവർത്തി പദം ഉണ്ടാവുക അല്ലെ. ഗന്ധർവാനന്ദം എന്നാ പറയുക. എന്നാ ആധ്യാത്മിക ആനന്ദമോ ഒരിക്കൽ ലഭിച്ചു കഴിഞ്ഞാല് മറ്റെല്ലാം വളരെ തുച്ഛമാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും അല്ലെ. അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം എന്നാണ്. ഇപ്പോ ഈ അനിത്യമായിട്ടുള്ള അസുഖകരമായിട്ടുള്ള ഈ ലോകത്തിനെ ഭജിക്കുകയല്ല വേണ്ടത് അല്ലെ. ഭജസ്വമാം, ഭഗവാനെ ഭജിക്കാനാ പറയണത്. ഇപ്പൊ ശോകമോഹങ്ങള് അല്ലെ, അവിവേകം, അർജുനന്റെ രോഗം അതായിരുന്നു, അവിവേകം അല്ലെ. മമത്വം, ബന്ധുക്കളോടുള്ള മമത്വം കാരണം. അതിനെന്തായി മരുന്ന്? ആത്മജ്ഞാനം ആണ് അതിന്റെ മരുന്ന്. പഥ്യം എന്താണ്? കർമ്മയോഗമാണ് അതിന്റെ പഥ്യം. ഹരേ കൃഷ്ണ. ഇപ്പോ അധികാരി, വിവേകമുള്ളയാള്, സാധനാ ചതുഷ്ടയം, ഈശ്വരൻ, ജീവബ്രഹ്മ ഐക്യം അല്ലെ, സംബന്ധം, പ്രയോജനം എന്നൊക്കെ പല വിഭാഗത്തിൽ പെടും. അപ്പൊ ആത്യന്തിക സംസാര നിവൃത്തിയാണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ ലക്ഷ്യം ആവേണ്ടത്. അപ്പോ പുരുഷാർത്ഥമായിട്ട് മോക്ഷമാണ് വേണ്ടത് അല്ലെ. അനുബന്ധ ചതുഷ്ടയം എന്നാ പറയാ. ഹരേ കൃഷ്ണ. 11 ഗതികളുണ്ടെന്നാ പറയണേ മരണശേഷം. ഭഗവാൻ നമ്മളുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ ബീയിങ് ആയി നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കുമ്പോ എന്താ?
ദ ക്രൗൺ ഓഫ് ക്രിയേഷൻ എന്നാ പറയാ. മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ എല്ലാ ജന്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠതമമായിട്ടുള്ള ജന്മമല്ലേ മനുഷ്യ ജന്മം. ഓ ശരീര മനോബുദ്ധികളില് ഞാനെന്ന ഭാവത്തോടെ ഇരിക്കുന്ന ആ ജീവൻ, അത് തന്നെയാണ് ആത്മാവ് എന്നറിയാം. പാരമാർത്ഥിക സത്യം ആ പരമാത്മാവ് എന്നുള്ളതാണ്. വ്യാവഹാരിക സത്യമാണ് ആ ജീവൻ ആത്മാവ് എന്നുള്ളത്. പാരമാർത്ഥിക സത്യമാണ് പരമാത്മാവ്. ഇപ്പൊ മരണശേഷമുള്ള 14 ഗതികളുണ്ട്. പരമഗതി എന്ന് പറഞ്ഞാൽ കൈവല്യം, മോക്ഷാണ്. ക്രമമുക്തിയുണ്ട്, ബ്രഹ്മലോകമുണ്ട്, ഇഷ്ടദേവതാ പ്രാപ്തിയുണ്ട്, സിദ്ധാവസ്ഥയുണ്ട്, പിന്നെ സ്വർഗമുണ്ട്, പിതൃലോകമുണ്ട്, ആകാശലോകമുണ്ട്, ജളകഗതിയുണ്ട്, പിന്നെ നരലോക പ്രാപ്തിയുണ്ട്, പ്രേതഗതിയുണ്ട്. അപ്പൊ മൂഢന്മാര്, നരാധമന്മാര്, മായയാലുള്ള ഊഹാപോഹം ഉള്ളവര്, തികഞ്ഞ നിരീശ്വരവാദികള്, ഇവരൊക്കെ ശാസ്ത്രാനുസൃതവും ആധികാരികങ്ങളുമായ ഉപദേശങ്ങൾ നൽകിയാലും ഒരിക്കലും പരമപുരുഷന്റെ പാദകമലങ്ങളിൽ അഭയം പ്രാപിക്കില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാതെ അവര് മൃഗതുല്യ ജീവിതമാണ് നയിച്ചു പോരുന്നത്. ഇനി സുകൃതികൾ ആരൊക്കെയാണ് അത് നോക്കാം. അത് ഇവിടെ ഒരു കൂടുതൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ നരാധമന്മാര്, മനുഷ്യരിൽ ഏറ്റവും താണവര്, ആസുരം ഭാവമാശ്രിത, ഭഗവത് വ്യക്തിത്വത്തിൽ ഈർഷ്യയുള്ള നിരീശ്വരവാദികള്, നാസ്തികരാ അല്ലെ, ഒട്ടും ഭക്തി ഉണ്ടാവില്ല. മായയാപഹൃതജ്ഞാന, മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മൂഢന്മാര് ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ്. അങ്ങനെയാണ് ദുഷ്കൃതരെ 4 പേരെ പറയണത്. ഇപ്പൊ സുഹൃതികൾ ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കുന്നത്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടര് ഭഗവാനില് ശരണാഗതി അടയും, ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി മാത്രം ഭഗവാനെ സ്നേഹിക്കുക, ഭഗവാനേ ഉള്ളൂ എന്നുള്ള അറിവ്. ജിജ്ഞാസു, ഭഗവാനെ മാത്രമേ ഉള്ളൂ എന്നുള്ള അറിവാണ് ജിജ്ഞാസു, അല്ലെ? ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതാണ് ജ്ഞാനി. ഭഗവാൻ പല അവതാരങ്ങളും എടുക്കുന്നുണ്ട്, അല്ലെ? വ്യാസാവതാരം, ഹയഗ്രീവ അവതാരം, ഇതൊക്കെ ജ്ഞാനാവതാരങ്ങളാ. ഭഗവാൻ സർവജ്ഞനാണ്, റോയൽ സീക്രട്സ് ഒക്കെ അറിയാം. ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് ഇവിടെ ജീവിക്കാൻ എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം, അതാണ് അർത്ഥം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെല്ലാം ഭഗവാൻ തരും. അർത്ഥാർത്ഥികളാവുക, അല്ലെ? ജീവിക്കാൻ വേണ്ടുന്നതൊക്കെയും ഭഗവാനോട് ആവശ്യപ്പെടാം. ഇപ്പോ ദുഃഖിതൻ, അല്ലെ, എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോ ഭഗവാനേ ഉള്ളൂ ആശ്രയിക്കാൻ പറ്റിയ ഒരാള്. അതുപോലെ അർത്ഥാർത്ഥി. പിന്നെ അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പിരിവുകാർ വരികയാണ് എന്ന് വിചാരിക്കുക. അപ്പോ നമ്മൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, അല്ലെ? അതേപോലെയാണ് ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ജ്ഞാനിയാവാൻ ആഗ്രഹമുണ്ട്. ജ്ഞാനിയോ ഭഗവാനെ അറിഞ്ഞു, ഇനി ഭഗവാൻ മാത്രം മതി എനിക്ക് എന്നുള്ള അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ഭഗവാൻ പല സർപ്രൈസും കൊടുക്കും. ഇപ്പൊ നമുക്കും എന്താവണം? ഏറ്റവും ടോപ്പിലുള്ള ജ്ഞാനിയാവാൻ നമുക്കും ശ്രമിക്കാം, അല്ലെ? ഭഗവാനെ അറിഞ്ഞിട്ട് ആ ആനന്ദത്തിൽ മുഴുകിയ ആളാണ് ഭഗവാന് പ്രിയം. ഭഗവാനല്ലാതെ ആരെയും ആവശ്യമില്ലാത്തവനെ ഭഗവാനും ആവശ്യമാണ്, അല്ലെ? ഭക്തനും ഭഗവാനും ഒന്നാവുന്നു. മധുര സംബന്ധം ആണ് അവിടെ നടക്കുക. പിന്നെ ഈ പിക്ചർ നമ്മൾ മുമ്പ് നോക്കിയിട്ടുള്ളതാ, അല്ലെ? എന്താ പറയാ, ഇതിന് എന്താ പറയാ, ഗജേന്ദ്രമോക്ഷം, വസ്ത്രാക്ഷേപം, പിന്നെ ശുഗബ്രഹ്മർഷിയുടെ ജനനം, പരീക്ഷത്തിന്റെ ഭാഗവത ശ്രവണം, ധ്രുവന്റെ കഥ, ഇവിടെ സഖ്യം ചെയ്യണത്, അല്ലെ? സുഗ്രീവ്, ഇവിടെ ജ്ഞാനികള് ജ്ഞാനം പകർന്നു കൊടുക്കണത്, അങ്ങനെയൊക്കെ. 17 തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥമഹം സജ മമ പ്രിയ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ നമുക്കും ജ്ഞാനിയാവാം, അതാ നല്ലത്, അല്ലേ? അപ്പോ ഈ ലോകത്തോട് ഇഷ്ടമുള്ളവരെ അങ്ങനെ ജീവിക്കാൻ വിടാം. ഭൗതികതയിലാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിക്കട്ടെ, ഭഗവാൻ മതി, വേറൊന്നും വേണ്ട എന്ന് ഉള്ളവർക്കോ, അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ പ്രിയമാണ്. തിരിച്ചും ഭഗവാനും അവരെ ഇഷ്ടമാണ്, അല്ലെ?
അപ്പൊ ഭഗവാനെ പല അത്ഭുതങ്ങളും പിന്നെ അവരുടെ ജീവിതത്തിൽ പ്രകടമാക്കി കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ജ്ഞാനിയെ ഇഷ്ടമാണ്. അപ്പൊ 4 കൂട്ടര് സുഹൃതര് 4 കൂട്ടര് ആരൊക്കെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആരൊക്കെയാണ്? ഉത്തമൻ ആരാണ് അതിൽ വെച്ചിട്ട്? ദുഃഖിതര്, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതിൽ ജ്ഞാനി തന്നെയാണ് ഉത്തമൻ. കാരണം എന്താ? പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. പിന്നെയോ ഭക്തിയുത സേവന നിരതനായിരിക്കും ഭഗവാൻ. അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഭഗവാന് അയാളും. പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കില്ല. അപ്പൊ ജ്ഞാനി തന്നെയാണ് ഉത്തമനായിട്ടുള്ളത് എന്ന് ഭവൻ പറയാണ്. ജ്ഞാനിയെ ഇഷ്ടമാണെന്ന് ഒരിക്കൽ കൂടി പറയാണ്. ഉദാര സർവൈവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിത സഹിയുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ പറയാണ്, ഈ 4 കൂട്ടരുണ്ടല്ലോ, സുഹൃതികള് അല്ലെങ്കിൽ ഭക്തന്മാര്, അവരെയൊക്കെയും ഭഗവാൻ അവരൊക്കെയും മഹാത്മാക്കൾ തന്നെയാന്ന്. പക്ഷേ ഈ ജ്ഞാനി ആയിട്ടുള്ള ആളുണ്ടല്ലോ, ആ ആളെ ഭഗവാന് തുല്യനായിട്ട് തന്നെ ഭഗവാൻ കണക്കാക്കും. ഇപ്പൊ ഭക്തന്മാരോട് അല്ലെ, ഭക്തോത്തമന്മാരോടൊക്കെ ഭഗവാൻ ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ തന്നെയാ. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരുകയും ചെയ്യും. അല്ലെ, സർവോന്നതവും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യമായ ആ ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരുകയും ചെയ്യും എന്ന്. എല്ലാവരും ആദരണീയർ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ജ്ഞാനിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഏതുപോലെയാണെന്നറിയോ? ഇപ്പൊ ഒരു കൊച്ചു കുഞ്ഞ് അമ്മയുമായിട്ട് എത്രമാത്രം ബന്ധം ഉണ്ട് അല്ലെ? അതുപോലെയാണ് ഒരു ജ്ഞാനിക്ക് ഭഗവാനോട്. ഭഗവാനെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാൻ സാധിക്കില്ല ആ ജ്ഞാനിക്ക്. ഇപ്പൊ കൊച്ചുകുട്ടി അങ്ങനെയാ അല്ലെ? എപ്പോഴും അമ്മ വേണം. കുറച്ച് വലുതാവുമ്പോഴോ ഇഷ്ടങ്ങളൊക്കെ മാറും അല്ലെ? പിന്നെ കോളേജിലൊക്കെ ആയാൽ പിന്നെ ഫ്രണ്ട്സ് മാത്രം മതി, അമ്മയും അച്ഛനും ഒന്നും വേണ്ട അല്ലെ? ഗെയിം കളിച്ച് അങ്ങനെയൊക്കെ നടക്കും. ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇവരെല്ലാവരും മഹാമനസ്കരാകുന്നുവെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഏത് വിധേനയായാലും ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട് അല്ലെ? ഓരോന്ന് ആവശ്യപ്പെടാനാണെങ്കിലും അവരും ഭക്തര് തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാൻ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അപ്പോ ജ്ഞാനിയായിട്ടുള്ള ഒരാൾ എന്തേ ചെയ്യുള്ളൂ? എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യും. അങ്ങനെയുള്ള ആളെ കൂടുതൽ ഇഷ്ടമുണ്ട് ഭഗവാന്. അങ്ങനെയുള്ള ഭക്തന് ഭഗവത് സേവനമോ സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാനാവില്ല. ഭക്തന് അല്ലെ, ഒരു നിമിഷം ഭഗവാനെ മറക്കില്ല. ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനായിട്ട് എല്ലാ സമയവും വിനിയോഗിക്കും. കൃഷ്ണനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാൻ കഴിയില്ല. ഭഗവാന് അങ്ങനത്തെ ഭക്തരെ വിട്ടുകളയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഭക്തിയുത സേവനം അത് എല്ലാവർക്കും കിട്ടില്ല എന്നാ പറയാ. എല്ലാവർക്കും കൊടുക്കില്ല ഭഗവാൻ. എന്താണെന്നറിയോ കാരണം? ആ ഭക്തിയുത സേവനത്തിലൂടെ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യണത്. അതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഒന്നും ഭക്തിയുത സേവനം കനിഞ്ഞരുളി കൊടുക്കില്ല. അപ്പോ അങ്ങനെയുള്ള ഭക്തന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഭഗവാൻ നിരന്തരം ആ ഭക്തന്റെ പിന്നാലെ ഓടി നടക്കണം. ആ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് കാരണം തന്നെ ഭഗവാൻ ഭക്തിയുത സേവനം എല്ലാവർക്കും ലഭ്യമാക്കില്ല എന്നാണ് പറയാ. ഹരേ കൃഷ്ണ. യോഗ അവസ്ഥ, ജ്ഞാനാനുഭവം പല ജന്മങ്ങളിലെ സാധന കൊണ്ടാണ് ഉണ്ടാവുന്നത് എന്ന് ഇവിടെ പറയാണ്. 19. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. പറയാണ്, അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, സർവകാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്.
അപ്പൊ പറയാണ്, ഒരു ജ്ഞാനി ആവണത് ഒറ്റ ജന്മം കൊണ്ടാവില്ല. പലപ്പോഴും അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാവാം ജ്ഞാനം ആർജിച്ചിട്ട് അങ്ങനെ ആ സർവജ്ഞനാവുന്നത്. അപ്പൊ ആ ആളെ എങ്ങനെ ഭഗവാനെ അറിയും? കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് എന്ന് മനസ്സിലാക്കും. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടിയിട്ടുണ്ടാവും. അങ്ങനെ ഭഗവാനിൽ ശരണം പ്രാപിക്കും. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ കുറവ് മാത്രാണ്. ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയണത് പൊള്ളയാണ് അല്ലെ? അതിനൊരു കഴിവുമില്ല. മനസ്സോ വെറൊരു സങ്കല്പം മാത്രാണ്. സത്തയായിട്ടുള്ളത് എന്താണ്? ആ ചൈതന്യം ആണെന്നറിയാം അല്ലെ? ആ ഭഗവത് അംശമായിട്ടുള്ള ആ ജീവചൈതന്യം, അത് മാത്രാണ് ഒരു സത്തയായിട്ടുള്ളത് ഉള്ളൂ. ഇപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ബ്രഹ്മമെന്ന് തിരിച്ചറിയുന്ന ആ ജ്ഞാനി അല്ലെ, ആ ജ്ഞാനിയെ ഭഗവാൻ കൈവിടില്ല അല്ലെ? ഭഗവാനെ ആ ആ ഭക്തനും. ഇപ്പൊ നമ്മളൊക്കെ എന്താ ചെയ്യാ? ഒരു എന്താ പറയാ, ഒരു പാമ്പിന്റെ വായിലിരിക്കണ ഒരു തവളെ പോലെയാ നമ്മള്. ഇപ്പൊ ഈ മനുഷ്യ ജന്മം അമൂല്യമായിട്ടുള്ളത് ലഭിച്ചു അല്ലെ? എത്ര നാള് ജീവിക്കാൻ സാധിക്കും അറിഞ്ഞുകൂടാ അല്ലെ? പക്ഷെ നമ്മള് ഭഗവാനെ സ്മരിക്കേണ്ടതിന് പകരം മറ്റു പല ചിന്തകളാ അല്ലെ? സീരിയല് കാണണം, മറ്റുള്ള കാര്യങ്ങൾ പലതും ഉണ്ട് നമുക്ക്. ഇപ്പൊ പാമ്പിന്റെ വായിലിരിക്കുന്ന തവള പാമ്പ് പിടിച്ചേക്കുക. അപ്പോഴും തവള എന്താ ചെയ്യണേ? മുമ്പിലൂടെ ഒരു പാറ്റ പറന്നു പോകുമ്പോ നാവ് നീട്ടി അതിനെ പിടിക്കാൻ നോക്കുക തവള. പാമ്പ് വായ അടച്ചാ തീർന്നു പണി. പക്ഷെ അത് അതുപോലെയാ, അതാ നമ്മളുടെ ഇപ്പോഴത്തെ സ്ഥിതി അല്ലെ? ഇത്ര നിമിഷം, ഒരു നിമിഷം പോലും നമുക്ക് കളയാനില്ല അല്ലെ? പക്ഷെ നമ്മൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല. 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് ജ്ഞാനമില്ലാത്ത മറ്റുള്ളവര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തിഗതവാദികളും. എന്താ പറയണേ? പ്രപഞ്ചം തന്നെ വാസുദേവനാണെന്ന് തിരിച്ചറിഞ്ഞ ജ്ഞാനി പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാന് പ്രിയപ്പെട്ടവൻ ആരാ? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയവര്. ഇനി ദേവാരാധനകളെ കുറിച്ചിട്ടാണ് പറയണത്. 20 കാമൈസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. പറയാണ്, ഈ ഭൗതികമായിട്ടുള്ള ഇച്ഛകൾ ഇങ്ങനെ കൂടി കൂടി വരണവരുണ്ടല്ലോ, അത് നിർവഹിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അന്യ ദേവന്മാരെയൊക്കെ ശരണം പ്രാപിക്കും. ബ്രഹ്മാവിന് തപസ് ചെയ്യും, ശിവനായിക്കൊണ്ട് തപസ് ചെയ്യും, തലകുത്തി നിന്ന് തപസ് ചെയ്യും, അങ്ങനെയൊക്കെ പലതും. അല്ല, അവര് തന്നെ ഉണ്ടാക്കണ പ്രത്യേക നിയമനിബന്ധനകളാ, അല്ലാണ്ട് വേദവിഹിതമായതൊന്നും അല്ല അത്. അങ്ങനെ സ്വപ്രകൃതിയാൽ അവര് ദേവന്മാരെ ആരാധിക്കും. ഹൃദജ്ഞാന എന്ന് പറഞ്ഞാൽ ജ്ഞാനം നശിച്ചവരെന്ന. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിനു വേണ്ടി ദേവന്മാരെ ആശ്രയിക്കുന്നു. ഭൗതിക അഭിലാഷങ്ങൾ നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്ഷണികമായ സാഫല്യത്തിന് ദേവന്മാരെ ആശ്രയിക്കും. ഏകലേ ഈശ്വര കൃഷ്ണ ആരസഭൃത്യ. ചൈതന്യ ചരിതാമൃതത്തില് ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ളവരോ ഭൃത്യന്മാരാ അല്ലെ? ഭഗവാൻ യജമാനൻ, നമ്മള് സെർവന്റാ. ഒരു ശുദ്ധഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു അല്ലെ? ഒരു ഭക്തനെ അറിയാം, ഭഗവാന് മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി, എല്ലാത്തിലും വെള്ളം കിട്ടും. അതേപോലെ ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചാൽ മതി, മറ്റെല്ലാവരും സംതൃപ്തരാവും എന്ന്. ഇപ്പൊ ശുദ്ധഭക്തന് അദ്ദേഹം എന്തു നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു അല്ലെ? ഭഗവാൻ എന്താണ് തരുന്നത്, അതില് ഒരു ഭക്തൻ തൃപ്തനായിരിക്കും എന്ന് പറയാണ്. അപ്പൊ ശുദ്ധഭക്തൻ ഒരിക്കലും ദേവന്മാരെ സമീപിക്കില്ല. അപ്പൊ പരമാത്മാവ് തന്നെയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നതും. അതാണ് 21 പറയുന്നത്. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏതു ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പോ ഭഗവാൻ തന്നെയാണ് അല്ലെ എല്ലാവരുടെയും ഉള്ളില് അന്തര്യാമിയായിട്ട് കുടികൊള്ളുന്നത്. അപ്പോ ഏത് ദേവതയെ നമ്മൾ ആരാധിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ആ പ്രത്യേക മൂർത്തിയിലുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ജീവാത്മാക്കളും ദേവന്മാരും
ഭഗവത് ഇച്ഛയ്ക്ക് വിധേയരാണ്. തന്മൂലം ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാനോ ആ ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാനോ കഴിയില്ല. അപ്പോ ഈ ജീവാത്മാക്കളും ദേവന്മാരും ഒക്കെയും ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിധേയരായിട്ട് ജീവിക്കാനേ പറ്റുള്ളൂ, സ്വതന്ത്രരല്ല. അതുകൊണ്ട് തന്നെ ജീവാത്മാവിന് സ്വേച്ഛാനുസൃതം ഒരു ദേവനെ ആരാധിക്കാൻ പറ്റില്ല, ഭഗവാന്റെ കൃപ വേണം. പിന്നെയോ ദേവനോ തന്നിഷ്ടപ്രകാരം വരങ്ങൾ നൽകാനും കഴിവില്ല. ഭഗവാന്റെ ഇച്ഛ ഉണ്ടെങ്കിൽ തന്നെ അതും ഭഗവത് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങുകയില്ല എന്ന് പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ കർമ്മഫലത്തിനനുസരിച്ചുള്ള ഫലങ്ങളാണ് എനിക്ക് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് മനസ്സിലാക്കണം, അല്ലെ? കഷ്ടപ്പാടിലും ഭഗവാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി, അതാണ് ഒരു ഭക്തൻ കരുതുക. അല്ലാണ്ട് എനിക്ക് എപ്പോഴും നന്മ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല, അല്ലെ? കർമ്മഫലം അനുസരിച്ചാ നമുക്ക് എല്ലാം കിട്ടുക. അപ്പൊ എല്ലാ ദേവി ദേവതാ സങ്കല്പങ്ങളും ഭഗവാന്റെ തന്നെ അംശമാണ് എന്ന് നമ്മൾ അറിയണം. 22 സതയാ ശ്രദ്ധയാ യുക്ത തസ്യ ആരാധനമീഹതേ ലഭതേ ച തദകാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. പറയാണ്, എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്, അല്ലെ? തോന്നിപ്പിക്കണത്. അന്തവത്തു ഫലം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഫലം ക്ഷണികമാണ്. ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ഫലം ക്ഷണികമാണ്. പക്ഷെ ഭഗവാനിൽ നിന്നോ ദ ബെസ്റ്റ് ആണ് ഭഗവാൻ തരിക. ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ദേവന്മാർ. ദേവന്മാർ മാത്രമല്ല ജീവാത്മാക്കളും ഭഗവത് അംശങ്ങളാണ്. അപ്പോ ഭഗവാന്റേത് വിശ്വശരീരമാണ്, അല്ലെ? ആ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ദേവന്മാരും ജീവാത്മാക്കളും. അപ്പൊ അതില് പറയണത് വിശ്വ ശരീരത്തിലുള്ളത് എന്തൊക്കെയാ? ബ്രാഹ്മണര് ഭഗവാന്റെ ശിരസ്, ക്ഷത്രിയര് ഭഗവാന്റെ കൈകള്, വൈശ്യരോ ഭഗവാന്റെ അരക്കെട്ട്, ശൂദ്രര് ഭഗവാന്റെ കാലുകളാണത്രേ. അപ്പൊ ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ദേവന്മാരും ജീവാത്മാക്കളും. അതാണ് ഇവിടെ പറഞ്ഞത്. ഭൗതിക ആഗ്രഹങ്ങൾക്കായിട്ട് ഉപാസന നടത്തുന്ന അല്പബുദ്ധികളെ കുറിച്ചാണ് 24 പറയുന്നത്. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരം ഭാവമജാനന്തോ മാമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനിക്ക് അറിഞ്ഞുകൂടാ. അല്പജ്ഞാനികള്, അല്പബുദ്ധികളായിട്ടുള്ളവരെ എങ്ങനെയാ മനസ്സിലാക്കണേന്നറിയോ? ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും അവ്യക്തിഗതനായിരുന്നു, രൂപം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് വ്യക്തിഗതനായത് എന്ന് മനസ്സിലാക്കും. ഭഗവാൻ അക്ഷയമാണ്, അല്ലെ? ഭഗവാൻ അവ്യയനാണ് എന്നുള്ള ആ ഭഗവാന്റെ അത്യുന്നതമായിട്ടുള്ള ഉത്കൃഷ്ട സ്വഭാവത്തെ കുറിച്ച് ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ദേവാരാധകര് അല്പജ്ഞാനികളാണെന്ന് മുമ്പ് പറഞ്ഞു. ഇനി അവ്യക്തിഗതവാദികളെ പറ്റിയും ഇതുപോലെ തന്നെയാണ് പറയണേ. അബുദ്ധയ എന്ന് പറഞ്ഞാൽ എന്താണ്? അബുദ്ധയ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവര്, ബുദ്ധിശൂന്യന്മാരാണ് അബുദ്ധയ എന്നുള്ളത് കൊണ്ട്. അപ്പൊ ആഗ്രഹങ്ങളെ മാറ്റാത്തിടത്തോളം കാലം പരമാത്മാവിനെ അറിയാൻ സാധ്യമല്ല, അല്ലെ? പല പല ആഗ്രഹങ്ങൾ വന്നും പോയിക്കൊണ്ടിരിക്കുമ്പോ ഭഗവാനെ ഓർക്കാനൊന്നും പറ്റില്ല എന്നാണ്. പിന്നെ വിശിഷ്ടമായ പരമകാരണം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് കാണപ്പെടുന്നില്ല? അതാ 25-ാമത്തെ ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്ന് അവർ അറിയുന്നുമില്ല. അപ്പൊ പറയാണ്, ഈ ബുദ്ധിയില്ലാത്തവര്, മൂഢന്മാര്, അവരുടെ മുമ്പിലൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല, അല്ലെ? മറ്റു ദേവന്മാരൊക്കെ പ്രത്യക്ഷപ്പെടുമായിരിക്കും, പക്ഷെ ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെടില്ല. എന്താ കാരണം? യോഗമായ എന്നുള്ള അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കും. അതുകൊണ്ട് അജനാണ്, അവ്യയനാണ് ഭഗവാൻ എന്നൊന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറയാണ്. കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല.
കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. അല്ലെ, ദുര്യോധനാദികള് ഒക്കെ കൃഷ്ണനെ ഭഗവാനാണെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. പരമാത്മാവിനെ നമ്മള് അറിയുന്നില്ല, എന്നാൽ പരമാത്മാവ് നമ്മളെ അറിയുന്നുണ്ട് എന്നാണ് ഭഗവാൻ പറയണത്. 26 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളെ വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയുമാണ് പറയുന്നത്. അപ്പോ ഭഗവാൻ എല്ലാവരെയും അറിയുന്നുണ്ട്. അത് 26. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. പറയാണ് പാവം അല്ലേ ഭഗവാൻ. ഭഗവാന് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം അറിയാം, എല്ലാ ജീവികളെ കുറിച്ചും അറിയാം. എന്നാലോ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്, പക്ഷെ ഭഗവാനെ ആർക്കും അറിയില്ല. എന്താ അല്ലേ കഷ്ടം, ഭഗവാന്റെ കഷ്ടം നോക്കൂ. പാവം ഭഗവാൻ. എല്ലാവരെ കുറിച്ചും അറിയാം ഭഗവാന്, അവരുടെ മുൻപത്തെ കാര്യവും ഇപ്പോഴത്തെ ഇനി വരാൻ പോണത് എല്ലാം. പക്ഷെ ഭഗവാന് നമ്മൾ ആരും അറിയണില്ല, അറിയാൻ ശ്രമിക്കണമില്ല അല്ലേ. അതവിടെ പറയണേ. ഭൗതിക ലോകത്തിൽ സൂര്യനെയും ഗ്രഹനക്ഷത്രാദികളെയും ഒപ്പം തന്നെ മേഘങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. ആകാശത്തിൽ വെച്ച് ചിലപ്പോൾ ഈ തേജോഗോളങ്ങളെ മേഘങ്ങൾ മറയ്ക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പരിമിത ദൃഷ്ടികളിൽ നിന്ന് മാത്രമേ ഇവ മറയുന്നുള്ളൂ. വാസ്തവത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മറയ്ക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹ നക്ഷത്രാദികളൊക്കെ ഉണ്ട്. അപ്പൊ ചില വേളയില് മേഘങ്ങൾ അവയെ മറയ്ക്കും. അപ്പൊ അത് കാണുന്നില്ല അല്ലേ. പക്ഷെ അതൊക്കെ അവിടെ തന്നെ ഉണ്ട്, മേഘത്താല് മറയ്ക്കപ്പെട്ടു എന്നേ ഉള്ളൂ. നമ്മുടെ പരിമിത ദൃഷ്ടി കൊണ്ട് ആ മേഘത്തിനപ്പുറത്ത് അത് കാണുന്നില്ല എന്നേ ഉള്ളൂ. അതുപോലെ മായയ്ക്ക് പരമപുരുഷനെ മറയ്ക്കാൻ ഒരിക്കലും കഴിയില്ല. തന്റെ അന്തരംഗ ശക്തിയാൽ അല്പബുദ്ധികൾക്ക് അദ്ദേഹം അവ്യക്തനാണ്. അപ്പൊ നമ്മള് മേഘം കൊണ്ട് മറിച്ച സൂര്യനെ കാണാൻ സാധിക്കാത്ത പോലെ മായ കൊണ്ട് മറിച്ച അല്പബുദ്ധികള് ഭഗവാനെ കാണുന്നില്ല എന്ന് പറയാണ്. ഇപ്പോ ദേവതകള് നൽകുന്ന വിഭവങ്ങള് അതൊന്നും ശാശ്വതമല്ല. ഭഗവാൻ നമുക്ക് ദ ബെസ്റ്റ് ആയി തരുള്ളൂ അല്ലെ. ഏറ്റവും നല്ലതാണ് ഭഗവാൻ തരികയുള്ളൂ. ഇപ്പൊ ഭഗവാൻ ഒരു കമ്പനി സിഇഒ എങ്കില് കീഴില് ഫൈനാൻസ്, HR, ടെക്നിക്കല്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹോം മിനിസ്റ്റർ ദുർഗാദേവിയാണ്, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ, സരസ്വതി ദേവി, ഫൈനാൻസ് ആരാ നോക്കുന്നേ, കുബേരനാണ് അല്ലെ. എല്ലാത്തിന്റെയും സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാനാണ് അല്ലെ. അങ്ങനെ അത് നമ്മൾ മനസ്സിലാക്കുക, ഭക്തി യോഗം പാലിക്കുക. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള സത്യം അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഹരേ കൃഷ്ണ. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല? അതാ ഇവിടെ 27. ഇച്ഛാദ്വേഷ സമുദ്ധാന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. എന്തുകൊണ്ടാ ശരിക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്? എല്ലാ ജീവജാലങ്ങളും ഉണ്ടല്ലോ, ജനിക്കുമ്പോ തൊട്ട് തന്നെ രാഗം, ദ്വേഷം ഒക്കെ ആയിട്ടുള്ള ദ്വന്ദ്ങ്ങളാല് വ്യാമോഹത്തിലാണ്. അതുകൊണ്ടാ ഭഗവാനെ ഒന്നും ശരിക്കും അറിയാൻ പറ്റാത്തത്. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാവുകയും ചെയ്യും. അപ്പൊ ഈ രാഗദ്വേഷങ്ങൾ ഉണ്ടാവും അല്ലെ. അങ്ങനെയുള്ള ആ ദ്വന്ദ്ത്തിൽ നിന്ന് മായാശക്തി പ്രത്യക്ഷപ്പെടും. ഇവയ്ക്ക് വഴങ്ങിയിട്ട് മൂഢാത്മാവ് ഭഗവാനെ അംഗീകരിക്കുന്നില്ല അല്ലെ. അങ്ങനെ ഭഗവാനും ഞാനും ഒന്നാണ് എന്ന് പറയാനാണ് അവർക്ക് ഇഷ്ടം. ഭഗവാന്റെ കഴിവുകളില് ഈർഷ്യാലുവാവും. ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തികളിലൂടെയാണ് പ്രത്യക്ഷീഭവിക്കുന്നതെന്ന് രാഗദ്വേഷങ്ങളാൽ വ്യാമോഹിതരല്ലാത്ത ശുദ്ധഭക്തർക്കറിയാം. ഇപ്പൊ അഭക്തർക്ക് മനസ്സിലാവില്ല. പക്ഷെ ഭക്തരായവർക്ക് അറിയാം ഭഗവാൻ എങ്ങനെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത്, തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് എന്നൊക്കെ ശുദ്ധഭക്തർക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പൊ എന്താണ് ഭക്തി എന്ന് പറയണത്? അസ്മിൻ പരമപ്രേമ രൂപ. നാരദ മഹർഷി നാരദ സൂത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാ, പരമാത്മാവില് ആ ഭഗവാനിലുള്ള പരമമായ പ്രേമം
അത് തന്നെയാണ് ഭക്തി. അമൃത സ്വരൂപാച എന്ന് പറഞ്ഞ പരമപ്രേമം, ആ സ്നേഹം പ്രകടമാവുന്നത് പ്രവൃത്തി കൊണ്ടാ അല്ലെ. അപ്പൊ പൂജാദിഷു അനുരാഗ എന്നാണ്. അപ്പൊ നമ്മൾ പൂജാദികള് ഭഗവാനെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ വീട്ടില് ഒരു തുളസി നടുക. എന്തിനാ? ഭഗവാൻ ഒരു മാല കെട്ടാൻ അല്ലെ. ഇപ്പൊ ഇന്ന് ജന്മാഷ്ടമി ആണെങ്കില് നല്ല രുചികരമായ പായസം ഉണ്ടാക്കുക, അല്ലെ ഭഗവാന് നിവേദിക്കുക, അല്ലെ എല്ലാ കർമ്മവും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക അല്ലെ. പരാശര മുനി പറഞ്ഞതാണ് പൂജാദിഷു അനുരാഗ എന്നുള്ളത്. അപ്പൊ കർമ്മത്തിന് പിന്നിലുള്ള നമ്മുടെ ചേതോ വികാരമാണ് ഭഗവാൻ അറിയേണ്ടത് അല്ലെ. ഭക്തിഭാവനയോടെ സ്നേഹത്തോടെ നമ്മൾ സമർപ്പിച്ചാല് ഭഗവാൻ സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഭഗവാന് പ്രസന്നത ഉണ്ടാവണം എന്നുള്ള ഭാവമായിരിക്കണം നമുക്ക് എപ്പോഴും വേണ്ടത്. സമൂഹത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാം, അതാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. കർമ്മയോഗം ആണ് വേണ്ടത് അല്ലെ. രാഗദ്വേഷാദികൾ അപ്പൊ ഇല്ലാണ്ടാവും. ഹരേ കൃഷ്ണ. യഥാർത്ഥത്തിൽ മുക്തനാവണം എന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. മഹത് സേവാം ദ്വാരമാഹുർവിമുക്ത. ഭൗതികതയിൽ മുഴുകിയവരുമായുള്ള സഹവാസം തമോമയ ജീവിതത്തിലേക്കുള്ള വഴിയാണ്. തമോദ്വാരം യോഷിതാം സംഗിസംഗം എന്നാണ്. അപ്പൊ നമ്മള് ദുർജനങ്ങളുമായിട്ട് സഹകരിക്കരുത് അല്ലെ. അപ്പൊ നമ്മുടെ ഭക്തി തന്നെ നമ്മൾ അധപ്പതിച്ചു പോകും. എന്നാൽ സത്സംഗം, ഭക്തരുമായിട്ടുള്ള വ്യവഹാരമാണ് നമ്മൾക്ക് വേണ്ടത്. തച്ചിന്തനം, തത് കഥനം, തത് പ്രബോധനം അല്ലെ. ഭഗവാനെ കുറിച്ച് മാത്രം കേൾക്കുക, പറയുക ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇരിക്കണം. ഇവിടെ ഇസ്കോൺ ഡിവോട്ടീസ് ഒക്കെ എത്ര ഹാപ്പി ആയിട്ട് എത്ര സന്തോഷത്തിലാ അല്ലെ. അപ്പൊ നിരുപാധികമായിട്ട് നിഷ്പക്ഷമായിട്ടാണ് ഭഗവാൻ ഓരോ സൃഷ്ടി നടത്തുന്നത്. നിന്ദിക്കുന്നവരും ഈ ലോകത്തിൽ വേണം അല്ലെ, ആദരിക്കുന്നവരും വേണം. ഭഗവാന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിട്ട് അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. പ്രാപഞ്ചികതയിൽ നിന്ന് യാതൊരു ശാശ്വത സുഖവും ഉണ്ടാവില്ല എന്നാണ് 29. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം അധ്യാത്മം കർമ്മ ചാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പോ ജന്മ മൃത്യു ജരാവ്യാധികളിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാര് അവര് ഭക്തിഭരിതമായ സേവനം ചെയ്യുന്നുണ്ട് അല്ലെ, ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പൂർണ്ണമായിട്ട് ജ്ഞാനമുള്ള അവര് ബ്രഹ്മം തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ചിന്തകളുടെ പ്രവാഹമാണ് മനസ്സ് അല്ലെ. അനുകൂല വഴിയിലൂടെ അതിനെ തിരിച്ചുവിടണം. ആത്മീയ പുരോഗതിക്കായിട്ട് കൃത്യമായിട്ട് മനസ്സിനെ ട്യൂൺ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആദ്യം ധാമത്തിനെ കുറിച്ചൊക്കെ ധ്യാനം ചെയ്യുക, മനസ്സിലിങ്ങനെ സങ്കല്പിക്കുക. ഭഗവാന്റെ കളികള്, കാറുളി വർണ്ണന്റെ അല്ലെ രൂപം, ആ കാളിന്തി, അതുപോലെ പശുക്കള്, പക്ഷികള്, മാനുകള്, പിന്നെയോ ആ സുന്ദര രൂപത്തിനെ, ഭഗവാന്റെ ആ ത്രിഭംഗ ശ്യാമസുന്ദര രൂപത്തിനെ ഇങ്ങനെ കേശാദിപാദം പാദാദികേശം കാണാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഏകാഗ്രമായിട്ട് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കണം നമുക്ക്. അപ്പോഴാണ് നമ്മുടെ ആത്മീയമായിട്ട് നമുക്ക് ഉയരാനൊക്കെ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ അറിയാൻ ശ്രമിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഭൗതിക സുഖങ്ങൾക്കായിട്ട് ഇഷ്ടദേവതാ ഭജനമല്ല വേണ്ടത്. ബ്രഹ്മത്തെ അറിയാത്തിടത്തോളം സംശയ ദൂരീകരണം ഉണ്ടാവില്ല അല്ലെ. സംശയമുണ്ടെങ്കിലോ സംശയാത്മാവിനശ്യതിയാണ്. അപ്പൊ സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം എന്താണ് എന്നിവിടെ പറയും. ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ വിശിഷ്ടധാമത്തിൽ ബുദ്ധി കുറഞ്ഞ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് പോലും പ്രവേശനമില്ല. അപ്പൊ ഈ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ജ്ഞാനയോഗികളാണ് അവിടേക്ക് എത്തണത്. അവർക്ക് വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കാൻ അർഹരായുള്ളൂ അല്ലെ. അവബോധം എപ്പോഴും ഭഗവാനിൽ വെക്കണം. ഭഗവാനെയാണ് സേവിക്കണത് അല്ലെ, അലങ്കരിക്കുന്നത്, ആഹാരം നിവേദിക്കുന്നത്.
എല്ലാം. അപ്പൊ കൃഷ്ണന്റെ ലോകം പ്രാപിക്കാൻ യത്നിക്കുന്നത് ആരാണ്? ഭക്തന്മാരാണ്. കൃഷ്ണനെ പറ്റി യാതൊരു മിഥ്യാധാരണയുമില്ലാത്തവർ ബ്രഹ്മൻ തന്നെ. ഒരു ഭക്തൻ ഭഗവാനിൽ ഒരു കുറവും കാണുന്നില്ല, അല്ലെ? അങ്ങനെയുള്ള ആളാണ് ബ്രഹ്മൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം എന്താണെന്ന് ഇവിടെ 30 പറയാണ്. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ജയേ വിദു പ്രയാണകാലേപി ജമാം തേ വിദുർയുക്തചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ പറയാ ഭഗവാനെ അറിയാ, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ആ ബോധം ഉണ്ടാവുക, സ്മരണ ഉണ്ടാവുക. അങ്ങനെയുള്ളവര് ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും നിയന്താവ് ഭഗവാനാണെന്ന് അറിഞ്ഞ് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും എന്ന് പറയാണ്. അപ്പൊ ഈ ആരംഭകാലത്ത് തന്നെ ഭഗവത് സ്മരണയിൽ വന്നുകൊണ്ടിരുന്നാൽ മാത്രമേ മരണവേളയിലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. വെറും സിമ്പിളാണ് ഇതൊക്കെ. ഏത് പ്രവൃത്തി ചെയ്യും മുമ്പും നമ്മള് കൃഷ്ണ എന്ന ചിന്തയോടെ ആ ഭഗവാന്റെ പാദത്തിൽ സമസ്ത കർമ്മങ്ങളും സമർപ്പിക്കുക. ഇന്നർ ട്രൂത്ത് അപ്പൊ പ്രകാശിതമാവും, ജീവിതം തന്നെ മാറും. ആ ഭഗവാനൊപ്പം മഹാലക്ഷ്മിയും ഉണ്ട് അല്ലെ? അവിടെയാണ് ശാന്തി, സമാധാനം, ഐശ്വര്യം, നീതി ഒക്കെ ഉണ്ടാവുക. ഓ, നമ്മുടെ നിത്യബന്ധുവായിട്ടുള്ളത് ഭഗവാനാണ്, മറക്കരുത്. ആ ഭഗവാനുമായിട്ട് അസോസിയേഷൻ ഉണ്ടാവണം നമുക്ക്, അല്ലെ? ശ്രീഹരിപ്രിയതാം എന്നാ പറയാ. അപ്പൊ എല്ലാം തദർപ്പണമായിട്ട് ഭഗവാന് ഏത് പ്രവൃത്തിക്ക് മുമ്പും ഇത് പറയാ, ശ്രീഹരിപ്രിയതാം എന്ന് പറയാ. ഭഗവാൻ ഹരി തൃപ്തനാവണം എന്ന ഭാവനയോടെ ഏതൊരു പ്രവൃത്തിയും നമ്മൾ ചെയ്യണം. ഈ അധ്യായത്തിൽ പല വിഷയങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, അങ്ങനെയുള്ള ഒരു ടോപ്പിക് ഉണ്ട്. ബ്രഹ്മജ്ഞാനത്തെ പറയുന്നുണ്ട്, പരമാത്മജ്ഞാനത്തെ പറയുന്നുണ്ട്, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം എങ്ങനെ സാധ്യമെന്ന് പറഞ്ഞു, ഭഗവത് ആരാധന എങ്ങനെയെന്നും ഇങ്ങനെ പലതും. ഇതൊക്കെ അടങ്ങിയത് ഈ അധ്യായത്തില് ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാ ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഇവിടെ പറയാം. കൃഷ്ണാവബോധം ശരിക്ക് വളർന്നിട്ടുള്ള ഒരാൾ ഈ വ്യത്യസ്തമായ പ്രക്രിയകളെ കാര്യമായി എടുക്കാറില്ല. അയാൾ കൃഷ്ണാവബോധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്യും പറയാണ്. ഈ ഭഗവാനില് ശ്രദ്ധ വന്നിട്ടുള്ളവർക്ക് എന്താണ്, ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്തിട്ടുള്ളവർക്ക് എന്താണ്, ഈ വ്യത്യസ്ത പ്രക്രിയകളെ ഒന്നും പിന്നെ കാര്യമായിട്ട് എടുക്കില്ല, അല്ലെ? കൃഷ്ണാവബോധത്തിൽ എത്തിയാൽ പിന്നെ ആചാര അനുഷ്ഠാനങ്ങൾക്കൊന്നും അവിടെ വിലയില്ല. ഇപ്പോ കൃഷ്ണന്റെ നിത്യദാസൻ എന്ന സ്വാഭാവിക അവസ്ഥയെ പ്രാപിച്ച് ഭഗവത് സേവന നിരതനാവുക, അത്രയാണ് ചെയ്യാനുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ജീവന്റെ ഗതി എന്താണ് എന്ന് അടുത്ത അധ്യായത്തില് നമുക്ക് കാണാം. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ പരീക്ഷ എഴുതാൻ സാധിക്കാത്തവർക്ക് ഇന്ന് പരീക്ഷ എഴുതണം എന്നുണ്ടെങ്കിൽ 8:30 ഈ ലിങ്കിൽ, സെയിം ലിങ്കിൽ കയറിയിട്ട് പരീക്ഷ എഴുതാവുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ സംശയം ഇല്ലെങ്കിൽ പിന്നെ ചോദ്യോത്തരങ്ങൾ നോക്കിക്കോളൂ.
ആരാ എഴുതിയത്? ചോദ്യോത്തരം വായിക്കൂ. ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? ആ ആർക്കാ? ഭഗവാന്. ആ ഭഗവാന്. ഭഗവാന് മാത്രം. പിന്നെ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേർ ആരെല്ലാം? ആ ദുഷ്കൃതരായ മൂഢന്മാർ, ആ മനുഷ്യാധമന്മാർ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ, നിരീശ്വരരായ അസുരന്മാർ. അതെ, എല്ലാരും നോട്ട് ചെയ്യണേ. ചെയ്തിട്ടുണ്ട്. അടുത്തത്. ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേർ. ഉം ചിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതെ. ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാ? പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ഉം അതുകൊണ്ടാണ് ജ്ഞാനിയാണ് ഭഗവാന് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. ജ്ഞാനി പ്രിയപ്പെട്ടവനായത്. ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വശരീരത്തിലെ അംശമാകുന്നത് എങ്ങനെ? ഇതാണ് മാതാജി, ഈ ബ്രാഹ്മണ ഭഗവാന്റെ അതെ ശിരസും അതെ അതെ കൈകളും വൈശ്യ വരക്കെട്ടും ശൂദ്ര കാലുകളുമാണ്. അതെ അതെ വിശ്വശരീരത്തിലെ അംഗങ്ങൾ തന്നെയാണ് ദേവന്മാരും അതെ, ജീവാത്മാക്കളും അതെ. അത് ശിരസ് ബ്രാഹ്മണൻ. മാതാജി, ഇങ്ങനെ ശരിയാണോ? ഭഗവാന്റെ ശരീരത്തിലെ വ്യത്യസ്ത അംശങ്ങളാണ് ജീവാത്മാക്കളും മറ്റു ദേവന്മാരും. അങ്ങനെയാണ് ജീവാത്മാക്കൾ ഭഗവാന്റെ വിശ്വശരീരത്തിലെ അംശമാകുന്നത്. അതുണ്ട്. പിന്നെ ഇത് വിശ്വശരീരത്തിലെ അംശമാകുന്നത് എങ്ങനെ? അപ്പൊ ആകുന്നത് എങ്ങനെ അംശമാണ്, അതറിയാം. ആകുന്നത് എങ്ങനെയെന്ന് വരുമ്പോ അത് ബ്രാഹ്മണൻ ശിരസ്സാണ്, അങ്ങനെ വേണമെങ്കിൽ എഴുതാം. അങ്ങനെ 4 കൂട്ടത്തിൽ എഴുതാം വർണ്ണങ്ങള്. അബുദ്ധയ എന്നാൽ എന്താണ്? ബുദ്ധിശൂന്യന്മാർ. അതെ ഉണ്ട്. ഈ അധ്യായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ: ക്ലേശങ്ങളിൽപ്പെട്ട മനുഷ്യൻ, ജിജ്ഞാസു, ഭൗതിക സൗകര്യങ്ങൾ തേടുന്നവൻ, ബ്രഹ്മജ്ഞാനം, പരമാത്മജ്ഞാനം, ജനന മരണ രോഗാദികളിൽ നിന്നുള്ള മോചനം, ഭഗവത് ആരാധന. അതെ, എല്ലാ ചോദ്യമായി അല്ലേ? ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും അറിയാനുണ്ടോ? പറയാം ഗ്രൂപ്പില് എത്രയൊക്കെ എക്സാം എഴുതുന്നവര് പറഞ്ഞാ നന്നായിരുന്നു. അതെ, ആരാ പരീക്ഷ എഴുതാത്തവര്? 8:30-ക്ക് പരീക്ഷ എഴുതുന്നവര് പേര് കൊടുത്തോളൂ റീന മാതാജിയുടെ. ഇന്നലെ മാർക്ക് സെൻഡ് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് പറ്റത്തില്ല. കുഴപ്പമില്ല, എഴുതിയിട്ടുണ്ട്. ചിലവരുടെ കിട്ടിയില്ലെന്നൊരു ഡൗട്ട് വന്നോണ്ട് ചോദിച്ചതാ. കുഴപ്പമില്ല, കിട്ടിയിട്ടുണ്ട്. വനജ മാതാജി എന്താ ചാറ്റ് ചെയ്തത്? ചാറ്റ് ബോക്സിൽ ഇട്ടത്? വനജ മാതാജി എഴുതുന്നുണ്ടാവും, എക്സാം എഴുതുന്നുണ്ടാവും. പരീക്ഷ എഴുതുന്നുണ്ടോ? വനജ മാതാജി അൺമ്യൂട്ട് ചെയ്ത് പറയൂ. അവര് എഴുതുന്നുണ്ട് മാതാജി, പറഞ്ഞിണ്ടായി. പിന്നെ വനജ നായർ എക്സാം എഴുതുന്നുണ്ട്. ഏകാന്തത കിട്ടാൻ മനസ്സിലത്തെ മറ്റുള്ള ആഗ്രഹങ്ങളൊക്കെ ഒഴിയുമ്പോഴാണ് ഏകാഗ്രമാവാൻ പറ്റുള്ളൂ മനസ്സിന്. വേറെ ചിന്ത മനസ്സിങ്ങനെ എവിടെയല്ലോ ചിന്തകൾ ഇങ്ങനെ നാമജപം ജപിച്ച് ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് ജപിക്കണം. വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കിയിട്ടല്ല ജപിക്കേണ്ടത്. അങ്ങനെ ഭഗവാനെ തന്നെ മനസ്സിലെ സങ്കല്പമാണ് എല്ലാം. അപ്പൊ ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ സങ്കല്പിക്കുക. ഭഗവാന്റെ പാദാദി കേശാദി പാദമൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക, ഓരോരോ അംഗങ്ങളായിട്ട്. പിന്നെ മുഖത്തിലെത്തുമ്പോ അങ്ങനെ ധ്യാനിക്കുക. അങ്ങനെയൊക്കെ അങ്ങനെ പ്രാക്ടീസിലൂടെ വേണം വരാൻ. മനസ്സ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോവാൻ തുടങ്ങുമ്പോ പിടിച്ചോണ്ട് വരണം അതിനെ.
ഇപ്പൊ 108 നാമം ജപിക്കുമ്പോഴേക്കും തന്നെ മനസ്സ് എവിടെയൊക്കെയോ പോവും അല്ലെ. പിന്നെ നമുക്ക് തോന്നുമ്പോ ഓർമ്മ വരുമ്പോ പെട്ടെന്ന് ഭഗവാനെ ഓർക്കും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പിന്നെ നമ്മൾ ജപിക്കുമ്പോഴായാലും എപ്പോ നമ്മൾ ആഗ്രഹിച്ചോ അപ്പോഴൊക്കെ നമുക്ക് മനസ്സിനെ നിയന്ത്രിതമാക്കി വെക്കാൻ സാധിക്കും. കുറെ പരിശീലനമൊക്കെ വേണം. പിന്നെ വാസനകള് ആഗ്രഹങ്ങളൊക്കെ പോണം കംപ്ലീറ്റ്ലി. അല്ലെങ്കിൽ ആഗ്രഹങ്ങളുടെ പിന്നാലെ മനസ്സ് പോവും. ഒന്നിലും ആഗ്രഹം ഇല്ലാത്തൊരവസ്ഥ വരണം. ഭഗവാനിൽ മാത്രം ആഗ്രഹം ഉണ്ടാവുക. ഇതിപ്പോ നമുക്ക് എന്താ 1000 കൂട്ടം കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതൊക്കെ കഴിഞ്ഞ് 101ാമത്തെ പ്രയോറിറ്റി ഭഗവാന് കൊടുക്കും നമ്മള് അല്ലേ. അങ്ങനെയല്ല വേണ്ടത്. ഫസ്റ്റ് പ്രയോറിറ്റിയാണ് ഭഗവാന് വേണ്ടത്, കൊടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവുക. അപ്പോൾ ആ ഭഗവാനിലേക്ക് നമുക്ക് ആ അനന്യ ഭക്തി ഉണ്ടാവും. അപ്പൊ നമുക്ക് നിയന്ത്രിത മനസ്സുണ്ടാവും. ആ ഭഗവാനെ മനസ്സിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നമ്മുടെ ഈ ചിന്തകളെയാണോ നമ്മളിങ്ങനെ മനസ്സ് ഇങ്ങനെ പറയുന്നത്? ഒരു കൂട്ടം ചിന്തകൾ തന്നെയാണ് മനസ്സ് എന്ന് പറയണത്. റെഗുലറായിട്ട് വിഷ്ണു സഹസ്രനാമം കേൾക്കുവോ അല്ലെങ്കിൽ ചെല്ലുവോ, ദിവസം ചെയ്യണം. അങ്ങനെ ഒരു പ്രാക്ടീസ് ചെയ്ത് കുറെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി ചിന്തകൾ നമ്മളെ അലട്ടാൻ വന്നാലും പെട്ടെന്ന് നമുക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിവിടാൻ പറ്റും. അതിന് തന്നെയാണ് ഈ സാധനാ മാർഗങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. സാമാന്യ ജനങ്ങൾക്ക് വിഷമമുള്ള കാര്യം തന്നെയാണ് മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തുക എന്നുള്ളതേ. അതിന് സാധനാ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. ഗുരു പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് ഒരു തപശ്ചര്യയോടെ നല്ല കൃത്യനിഷ്ഠയോടെ ഉള്ള ജീവിതമൊക്കെ കൊണ്ടുപോവുക, ആഹാര നിയന്ത്രണം ഉണ്ടാവുക. അങ്ങനെയൊക്കെ വരുമ്പോ മനസ്സ് ഒതുങ്ങും, അടക്കം ഉണ്ടാവും മനസ്സിനപ്പോ. അല്ലാതെ തോന്നിയ പോലെ ജീവിച്ചാൽ മനസ്സടങ്ങില്ല. അഗ്നിയില് നെയ്യ് കോരി ഒഴിക്കും പോലെയല്ലേ ആഗ്രഹങ്ങൾ പിന്നെയും കൂടി വരും. അത് കിട്ടിയാൽ വേറെ 10 കിട്ടിയാൽ 100 മതി എന്നും അല്ലേ, സഹസ്രം മതി എന്നും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോ 100 കിട്ടുമ്പോ 1000 വേണം തോന്നും. അങ്ങനെ അതിനൊരു അവസാനമില്ല ആഗ്രഹങ്ങൾക്ക്. നേരെ മറിച്ച് ആ ഇന്ദ്രിയങ്ങളെ ഏറ്റവും തുടക്കത്തില് നമ്മള് അവിടെ കത്തി വെക്കണം. അപ്പോ പിന്നെ കൂടുതൽ ആഗ്രഹങ്ങള് വരില്ല. ആഗ്രഹങ്ങൾ അങ്ങനെ ഒരുപാടില്ല. പക്ഷെങ്കില് പിന്നെ അങ്ങനെ വേറെ ഭക്ഷണ കാര്യത്തിൽ എല്ലാവരും നിയന്ത്രണത്തിൽ തന്നെയാ പോകുന്നത്. എന്നാലും ചിന്തകൾ ഇങ്ങനെ എവിടെയെങ്കിലും പോയി പോകുന്നത് ആ പ്രശ്നം വരും മാതാജി. ചിന്തകൾ ഒട്ടുമേ വരാണ്ട് അതിനെ അങ്ങനെ തടഞ്ഞ് മതിൽ കെട്ടി നിർത്താനൊന്നും സാധിക്കില്ല. ആർക്കും സാധിക്കില്ല. അതിനൊക്കെ അത്ര വലിയ ലെവലിലെത്തിയ യോഗികളൊക്കെ ആവണം. നമ്മളെ പോലുള്ള ഗൃഹസ്ഥർക്കൊക്കെ അത് വളരെ കഠിനം തന്നെയാണ്. പക്ഷെ ആ ചിന്തകൾ വരുമ്പോഴും നമുക്ക് തോന്നാൻ പറ്റണം, ഒരു നിമിഷം ഞാൻ ഭഗവാനെ വിസ്മരിച്ചുല്ലോ എന്നുള്ള ഒരു വ്യാകുലത നമുക്ക് ഉണ്ടാവണം. അങ്ങനെ വരുമ്പോ ശരിയാവും. പിന്നെ ശരി മാതാജി, താങ്ക്സ്. മാതാജി, ഒരു ഗുരുവിനെ നമുക്ക് എങ്ങനെ നമ്മൾ കണ്ടുവയ്ക്കുക? ഗുരുവിനെ കിട്ടാനായിട്ട് നല്ലൊരു ഗുരു എന്ന് പറഞ്ഞാ ഇപ്പൊ നല്ലതെന്നല്ല, ഒരു ഗുരു. ഇസ്കോണിൽ തന്നെ സ്റ്റേ ട്യൂൺഡ് ആവാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗുരു മഹാരാജ് ഉണ്ട്. ആ ഗുരു മഹാരാജിനെ കുറിച്ച് പഠിച്ചറിയാം. എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഗുരു മഹാരാജിന്റെ അടുത്തുനിന്ന് ദീക്ഷ എടുക്കാം. അല്ലേ? മാതാജി ദീക്ഷ എടുത്തെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതെങ്ങനെയാന്ന് അറിയാനായിട്ടാണ് ഞാൻ ചോദിച്ചത്. ദീക്ഷ എടുക്കാൻ ആദ്യം തന്നെ നമ്മള് നിയന്ത്രിത ജീവിതം വേണം. ഇപ്പോ 16 മാല ജപിക്കണം. അത് കഴിഞ്ഞ് യമനിയമങ്ങൾ ഉണ്ട് 4 എണ്ണം. റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം. പിന്നെ ആഹാര കാര്യത്തിലൊക്കെ ചായ കാപ്പിയൊക്കെ ഉപേക്ഷിക്കണം. ഉള്ളി അതൊന്നും കഴിക്കാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാ നേരവും നമ്മൾ ഭഗവത് പ്രസാദമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കണം. പരിശുദ്ധമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഭഗവാന് നിവേദിക്കുക. അതിനുശേഷം നമ്മൾ എല്ലാവർക്കും പ്രസാദമായിട്ട് കൊടുക്കുക, നമ്മൾ കഴിക്കുക. അങ്ങനെയൊക്കെ ഇങ്ങനെ ചിട്ടയിൽ ജീവിച്ച് വരണം. അങ്ങനെ വരുമ്പോൾ ഗുരു ആശ്രയം എടുക്കാം നമുക്ക്.
ഗുരു ആശ്രയിക്ക് അപേക്ഷിക്കാം. അപ്പൊ ഗുരുവിന്റെ ആശ്രയത്തിൽ ഗുരുവിന് നമ്മളെ എടുക്കും. അവിടുന്ന് പിന്നെ 1 വർഷം നമ്മൾ കഴിയുമ്പോഴാണ് നമുക്ക് ദീക്ഷയ്ക്ക് അർഹതയുണ്ടാവുക. പിന്നെ അതിനോടൊപ്പം നമ്മൾ ശാസ്ത്രാഭ്യാസമൊക്കെ ചെയ്യണം. ഭക്തിശാസ്ത്രി വരെ പഠിച്ചാലാണ് ദീക്ഷ കൊടുക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോ ഗുരു മഹാരാജ് ദീക്ഷ തരും. പിന്നെ നമ്മൾ ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് പാലിച്ച് കൊണ്ടുപോവുക. നമ്മളിപ്പോ ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും ഒക്കെ ബാധ്യസ്ഥരാവുക. സേവനം ചെയ്യണം. നമ്മള് ദീക്ഷ എടുത്തു എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയല്ല. ഭഗവാനായിക്കൊണ്ടുള്ള പല പല സേവനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും? അപ്പൊ പരീക്ഷ എഴുതാത്തവരൊക്കെ എഴുതിക്കോളൂ കേട്ടോ. 8:30. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ.